അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നുവിൻ്റെ കുക്കിംഗ് ആണ്. രാവിലെ മുതലേ ഇന്നു പറയുന്നുണ്ട് എനിക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ തന്നു. അപ്പോൾ ഇന്ന് ഇന്നുവിൻ്റെ നെയ്ച്ചോറാണ്. അപ്പോൾ ഇപ്പോൾ ടൈം ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട്. ഉച്ചക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നു ആണ് പറഞ്ഞത് നെയ്ച്ചോറ് ഉണ്ടാക്കണം, ഇന്നു ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇന്നുവിന് വേണ്ടിയിട്ട് ഉള്ളിയും ക്യാരറ്റൊക്കെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. എന്തായാലും ഇന്നും ഒറ്റക്കല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഞാനും കൂടി ഹെൽപ്പ് ചെയ്തിട്ടാണ്. ഓക്ക് എന്തായാലും ഉണ്ടാക്കാനൊന്നും അറിയില്ല, പക്ഷേ കുക്ക് ചെയ്യാൻ ഭയങ്കര ആഗ്രഹം, അതുകൊണ്ട് ഒന്ന് വിട്ടുന്നില്ലു. നെയ്ച്ചോറ് അറിയാം ഉണ്ടാക്കാൻ, എങ്ങനെ ഉണ്ടാക്കാം? ഇതെന്താ വയ്ക്കുന്നേ? അടുത്ത എന്തോ ഓയിൽ കുറച്ച് വയ്ക്കാൻ പാടില്ല. ഇനി എന്താ ഇടുന്നേ? സ്പൈസസാ? പൊട്ടിത്തെറുക്കേ, കുറച്ചും കൂട്ട് വെക്കണേ. ഫുള്ളിട്, ഒരുമിച്ചിട്ടിട്. ഇനിയോ? പിന്നെ ഒനിയനും ക്യാരറ്റുവാ. ആ എന്നിട്ട് അല്ല സൂട്ട് ചെയ്യണ്ടേ? ശരിക്ക് കുറച്ച് ഉഷാറായിട്ട് സൂട്ട് ചെയ്യും. മറിക്കല്ല ഇഞ്ഞു, ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ചാലല്ലേ റൈസ് ഇടാ? ഉപ്പിടണ്ടേ? ഇന്നും ഇതുപോലെ ചെയറിൽ കയറി നിന്നിട്ട് കുക്ക് ചെയ്യുന്ന കണ്ടിട്ട് സുവാവും കരയുന്നുണ്ട് ആ ചെയറിൽ കയറി നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ രണ്ടാളും കൂടി നിന്ന് കഴിഞ്ഞാൽ എന്തായാലും എന്തെങ്കിലും ഒരു പണി ഒപ്പിക്കും. ആയാ നെയ്ച്ചോറായാ? ഇനി എന്താ ചെയ്യണ്ടേ? ഇനി കുറച്ച് സമയം ഇങ്ങനെ അടച്ചു വെക്കണ്ടേ? അടച്ചു വെക്കും. ഇനി റൈസ് വേവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ? നെയ്ച്ചോറായോ നോക്കിയാച്ചും കൂടെ ആവണം അല്ലേ? മിക്സ് ചെയ്യട്ടോ? മുഖം മാറ്റ്, പുള്ളി പോവും. തുറന്നു നോക്ക്. ആയോന്ന് അങ്ങനെ ഇന്നുവിന്റെ നെയ്ച്ചോറ് റെഡിയായി അല്ലേ?
കറി കിട്ടൂലേ നെയ്ച്ചോറിന്? എരിയൂല, തേങ്ങപ്പാലുണ്ട് അതുകൊണ്ട് എരിയൂല. കൂട്ടിയിട്ടില്ലെങ്കിൽ ഇനി കുക്ക് ചെയ്യാൻ വിടൂലേ. പിന്നെ നെയ്ച്ചോറിന് ഞാൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ജസ്റ്റ് ഇങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്. എല്ലാ മസാലയും എല്ലാം ഒരുമിച്ചിട്ടിട്ട് കുക്കറിൽ വിസിലടുപ്പിച്ചതാണ്. അപ്പോൾ ഇനിയും ചുവാൻ കൂട്ടണമെങ്കിൽ എരിയാത്ത കറി വേണം. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ആക്കിയത്. പിന്നെ അതിലേക്ക് തേങ്ങാപ്പാൽ അരച്ചു വയ്ക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതിലേക്ക് ഞാൻ തേങ്ങാപ്പാൽ അരച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നും സുഖം പറഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാൽ മതിയെന്ന്. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് തന്നെ ഞാൻ ഇന്നുവിൻ്റെ മുടി ഒന്ന് സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്നുവിൻ്റെ നല്ല കേളി ഹെയറാണ്. അപ്പോൾ ആ കേളി ഹെയർ ആയതുകൊണ്ട് തന്നെ ലെങ്ത്ത് കാണിക്കൂല, അത്ര ഷോർട്ടായിട്ടേ ഉണ്ടാവും. അപ്പോൾ ഇന്നുവിന് നല്ല ലെങ്ത്തിലെ മുടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് എപ്പോഴും പറയും മുടിയൊന്ന് സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്കാൻ. പിന്നെ ഞാനിത് ക്രീമൊന്നും യൂസ് ചെയ്യാണ്ട് ജസ്റ്റ് ഒന്ന് സ്ട്രെയിറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ക്രീമൊന്നും യൂസ് ചെയ്യാണ്ട് സ്ട്രെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഇപ്പോൾ ആണ് തല നനക്കുന്നത്, അപ്പോൾ തന്നെ ഇതിൻ്റെ സ്ട്രെയിറ്റ് പോവും. ഇന്ന് നമ്മൾ പുറത്ത് പോകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് പറഞ്ഞത് എന്തായാലും സ്ട്രെയിറ്റ് ചെയ്തിടണമെന്ന്. ഇത് ഈ സ്ട്രെയിറ്റർ വാങ്ങിയിട്ട് ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഇത് രണ്ടാമത്തെ പ്രാവശ്യം ചെയ്യുന്നത്. ഇന്ന് സ്ട്രെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇന്ന് തലയൊന്നും കുളിച്ചിട്ടില്ല, മേല് മാത്രമേ കുളിച്ചിട്ടുള്ളൂ. ഇന്നലെ തന്നെ ഷാമ്പൊക്കെ ഇട്ടിട്ടാണ് കുളിച്ചത്. അപ്പോൾ ഇന്ന് തല നനച്ചു കഴിഞ്ഞാൽ ഡ്രയറോട് നല്ലോണം ഉണക്കണം. അപ്പോൾ ഡ്രയർ ഇല്ലാത്തതുകൊണ്ട് തന്നെ തല കുളിച്ചിട്ടില്ല. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ചേഞ്ച് വന്നില്ലേ. നല്ല കേളി ഹെയർ ആയിരുന്നു, സ്ട്രെയിറ്റ് ചെയ്തുകൊണ്ട് തന്നെ നല്ല സ്ട്രെയിറ്റ് ആയിട്ടുണ്ട്. പിന്നെ ക്രീമൊക്കെ യൂസ് ചെയ്യുന്നതാണെങ്കിൽ ഇതിലും നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇനിയിപ്പോൾ രണ്ടാൾക്കും ഫുഡ് കൊടുക്കലാണ്. രണ്ടാളും നല്ല ഇൻട്രസ്റ്റിലാണ്. ഇന്നും ഉണ്ടാക്കിയ നെയ്ച്ചോറാന്നുള്ളത് കൊണ്ട് തന്നെ ഒറ്റയ്ക്ക് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സാധാരണ ഇങ്ങനെ കറിയൊന്നും കഴിക്കൂല. അപ്പോൾ ഇന്ന് ഇന്നും ഉണ്ടാക്കിയ ഫുഡായതുകൊണ്ട് കറി കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു മരിബൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നടന്ന കാര്യങ്ങളൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇക്ക വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കോഫി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കോഫിയൊക്കെ കുടിച്ചിട്ട് പുറത്ത് പോകലാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ ഇന്നുവിനെയും കോഫി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആ കോഫി സോഫൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ വെച്ച കാര്യം അവൾക്ക് മറന്നുപോയി. പിന്നെ അവൾ എന്ത് ചെയ്തു, ആ കോഫീൻ്റെ മുകളിൽ കൊണ്ടുപോയി തല വെച്ച്. അങ്ങനെ തലയിൽ മൊത്തം കോഫി മറിഞ്ഞ്, പിന്നെ ആ സ്ട്രെയിറ്റ് ചെയ്ത ഹെയർ പിന്നെ പറയാനില്ലല്ലോ. കോഫി ആണെങ്കിൽ ഭയങ്കര സ്മെല്ലും ആണല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവളുടെ തല കഴുകിക്കൊടുത്ത്. കഴുകിയപ്പോൾ തന്നെ അതിൻ്റെ ആ സ്ട്രെയിറ്റൊക്കെ പോയി. കണ്ടില്ലേ, മൊത്തം സ്ട്രെയിറ്റൊക്കെ പോയിട്ടുണ്ട്. എനിക്ക് നല്ലോണം ദേഷ്യം വന്നു, കാരണം കുറേ ടൈം എടുത്തിട്ടാണ് അത് ചെയ്തെടുത്തത്. ഇതിപ്പോൾ നമ്മൾ നെസ്റ്റോയിലേക്കാണ് വന്നിട്ടുള്ളത്. വീട്ടിലേക്കുള്ള കുറച്ച് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്. ഇന്നു വന്നിട്ട് ആ വീഡിയോ എടുക്കുന്നത്, അതാണ് ക്യാമറയ്ക്ക് ഇന്നുവിൻ്റെ ഫിംഗർ കാണുന്നത്.
ഇന്നുനെ അന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായ അപ്പോൾ കാൻഡീസിൻ്റെ ആ ഒരു സെക്ഷൻ എത്തിയ സമയത്ത് അവൾ കാല് മാറി ഫോൺ എൻ്റെ കയ്യിൽ തന്നെ തിരിച്ചേൽപ്പിച്ച് ഇപ്പം അവർ രണ്ടുപേരും ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ഷോപ്പിംഗ് ചെയ്യുന്ന കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ഷോപ്പിൽ നിന്ന് തിരിച്ച് പോകുന്നുണ്ട്. പോകുമ്പോൾ വേറൊരു ഷോപ്പിലും കൂടെ കയറാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് നേരെ നമ്മളെ കസിൻസിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവരിന്ന് അങ്ങോട്ടേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മളെ വണ്ടി ഒന്ന് കംപ്ലൈൻ്റ് ആയിപ്പോയി. നിർത്തിയിട്ട വണ്ടിയായിരുന്നു, പെട്ടെന്ന് അത് സ്റ്റാർട്ടാകുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് ഒരു ഷോപ്പിൽ നിന്ന് കേബിളൊക്കെ വാങ്ങിയിട്ട് വേറൊരു കസിൻ ബ്രദറിൻ്റെ കാറിൽ നിന്ന് തന്നെ ചാർജ് ചെയ്യിപ്പിച്ച് അങ്ങനെ അതൊക്കെ കഴിയുമ്പോൾ തന്നെ കുറേ ടൈമായി. പിന്നെ നേരെ അവളുടെ വീട്ടിലേക്ക് തന്നെ പോയി. അപ്പം നമ്മളിപ്പോൾ അവരുടെ ഫ്ലാറ്റിൽ എത്തിയിട്ടുണ്ട്. റൂമിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവര് KFC ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായ. അപ്പോൾ നമ്മൾ വരുമ്പോൾ തന്നെ ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫുഡ് കഴിക്കുമ്പോൾ നല്ല ലേറ്റായി, 1.5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും നമ്മൾ വന്ന പാടന്നെ ഫുഡ് കഴിക്കുകയാണ്, പക്ഷേ കുറേ ടൈം നമ്മൾ സംസാരിച്ചിരിക്കുകയായിരുന്നു ചെയ്തത്. അപ്പം അങ്ങനെ ഇവർ ഫുഡൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കർട്ടനിട്ട ഭാഗത്താണ് അവരുടെ റൂം. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറേ ടൈം ഇരുന്ന് സംസാരിച്ചു. അവസാനം ഒരു 3 മണിയൊക്കെ ആയപ്പോഴാണ് ആ വീട്ടിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.